ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. ഇത് ഞങ്ങൾ ബീഫ് വാങ്ങിച്ചപ്പോൾ അതിലേക്കൊരു സ്പെഷ്യലായിട്ട് തേങ്ങാച്ചോറെന്ന് പറയും ഞങ്ങളുടെ ഇവിടെ, അതുണ്ടാക്കിയിട്ടുണ്ട്. ആ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ബീഫിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ ചിക്കൻ്റെയും ബീഫിൻ്റെ ഒക്കെ ഞാൻ നേരത്തെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇതിൽ റെഡിയാക്കിയിട്ടുള്ളത്. ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ മാത്രമായിട്ട് ഒരു കോമ്പിനേഷനുള്ള ഒരു വെള്ളമുണ്ട് കുടിക്കാനായിട്ട്. അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്. നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ മന്തി എല്ലാം അതിനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്. തേങ്ങാച്ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ഈ ബീഫ് കറി തന്നെയാണ്. ഒക്കെ നാടൻ സ്റ്റൈലിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. ഞാനിവിടെ കുറച്ചധികം ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അധികം മൂപ്പില്ലാത്ത തേങ്ങയാണ് എടുക്കാനായിട്ട്. പിന്നെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി ഇതേപോലെ ഒന്ന് നെടുകെ പിളർന്നെടുക്കണം. ഇവിടെ നാല് നാഴി ജയരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇവിടെ നമ്മൾ വെക്കുന്ന കലത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കെടുത്ത് ഓരോ ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉലുവ നന്നായിട്ടൊന്ന് കഴുകി വാർത്തിരുത്തുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. നന്നായിട്ട് തിരുമ്മി എല്ലാ ഭാഗത്തേക്കും ഉള്ളി തേങ്ങ ഉലുവ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ തിരുമ്മി വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വെള്ളം എടുക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് അളവിൽ. നമ്മളിതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ അരിയിൽ ഇങ്ങനെ കൈ കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ തള്ളവിരലിൽ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിവിടെ ഉമ്മയാണ് ഇങ്ങനെയൊക്കെ വെക്കാറ്. ഞാനിതുപോലെ ഫസ്റ്റ് ടൈം വെക്കുന്ന ടൈമിൽ കയ്യിൽ അവിടെ ഒരു ലൈനൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് അറിയാനിട്ട്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഈ ചോറ്. ഇത് നല്ലോണം വേവുള്ള അരിയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളത്തിൽ കൂടുതൽ അളവ് മാറ്റം വരും. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന തേങ്ങയും കൂടുതൽ മൂക്കാത്തെടുക്കണമെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങയുടെ അളവിൽ ഉള്ളിയുടെ അളവിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലായിരിക്കും ഈ ടൈമിൽ. ഇനി കുറച്ച് കഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അപ്പം നമ്മൾ ഇതേപോലെ വേണം തീ കത്തിക്കാനായിട്ട്. കൂടുതൽ കത്തരുത്, ചെറിയ കനലിൽ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം വെവാനായിട്ടുണ്ട്. പിന്നെ ചോറിൻ്റെ വേവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം. നന്നായിട്ട് വേവണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം നമ്മൾ ആ കനലിൽ വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഈ ചോറ് റെഡിയാക്കാനായിട്ട്. ഇനി ഇതിലേക്കുള്ള ശർക്കര വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ചച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതും പിന്നെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ എടുക്കുമ്പോൾ അധികം മൂക്കാത്ത തേങ്ങ ഇതിനും എടുക്കണം. എന്നിട്ട് ആ ചൂടോടെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് എത്രയാണോ നമ്മൾ വെള്ളം ആവശ്യമെങ്കിൽ അത്ര ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രയൊന്നും ശർക്കരയുടെ ആവശ്യമില്ല. ഞാനിവിടെ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങാച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വെള്ളം കുടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും ചെറിയ ആളെ എല്ലാവരെയും കൂടെ സ്റ്റൂളൊക്കെ ഇട്ട് പുറത്തിരുന്ന് കഴിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.